ഗുഡ് ഈവനിങ്. അതിന്റെ കൂടെ ആരാധകരെ ശാന്തരാഘവനും കൂടി പറഞ്ഞാൽ ശാന്തരാണ്. ഒരുപാട് സന്തോഷം ഇങ്ങനെ ഒരു ഇവന്റിലൂടെ വരാൻ സാധിച്ചാൽ. ഞങ്ങൾ തമ്മിൽ കുറേ വർഷങ്ങളുടെ പരിചയമുണ്ട്, ഞാനും ഷാജി ഡോക്ടറും തമ്മിൽ. പക്ഷെ ഞങ്ങൾ പരിചയപ്പെട്ട് ഞാൻ കഴിഞ്ഞ വർഷമാണ് അറിയുന്നത് ഇദ്ദേഹത്തിൻ്റെ അച്ഛനാണ് പ്രൊഫസർ അബ്ദുൽ ഗഫാർ എന്നുള്ള കാര്യം. എന്നോട് ഇദ്ദേഹം പറയുന്നതിന് മുമ്പേ ഞാൻ ഡോക്യുമെൻ്ററികളിലും പത്രങ്ങളിലും വന്ന ലേഖനങ്ങളിലായിട്ട് എനിക്ക് അറിയാമായിരുന്നു. ഞാൻ ഈ രാജൻ കേസും ആ അടിയന്തരാവസ്ഥക്കാലവും ഒക്കെ ഞാൻ ഫോളോ ചെയ്തിരുന്ന ഒരു സമയത്ത്. അതിനുശേഷം ഞാൻ വളരെ സർപ്രൈസ്ഡായി. എൻ്റെ അടുത്ത് ഈ ഇവൻറ്റിന് വരാൻ പറയുന്ന സമയത്താണ് ഞാൻ അറിയുന്നത് ഇങ്ങനെയാണ് എന്നുള്ളത്. അപ്പോൾ ഒരുപാട് സന്തോഷം ഇതിൻ്റെ ഭാഗമാവാൻ സാധിച്ചാൽ. ഈ ഫോളോ ചെയ്യുന്നത് ഏതെങ്കിലും ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ടാണോ? അല്ല, അങ്ങനെ ജനറലി സിനിമകളിൽ ഐഡിയാസ് വരാനായിട്ട് തീർച്ചയായിട്ടും ഹെൽപ്ഫുൾ ആയിരിക്കും. നമ്മുടെ ബ്രാൻ സാക്ഷി ഒരു സിനിമയാക്കാനുള്ള പ്ലാൻ ഉണ്ടോ? ഉറപ്പായിട്ടും വേണ്ട പോലെ പരിശ്രമിച്ചാൽ അതിന്റെ രണ്ടാം ഭാഗത്തിൽ ഷാജി ഡോക്ടറിന്റെ വേഷവും ഞാൻ തന്നെ ചെയ്യാം. സെക്കൻഡ് പാർട്ട് വേണമെങ്കിൽ. Wonderful. And let me tell you, Tovino has been shooting right here in Kasaragod for the past from August, I think. ഞാൻ ഓഗസ്റ്റ് മിഡ് ഇവിടെ തന്നെ ഉണ്ട് കാസർഗോഡ്. ഞാൻ ഒരു റേഷൻ കാർഡിന് അപ്ലൈ ചെയ്തിട്ടുണ്ട് ഉടനെ കിട്ടും. Kasaragod, show some love. Come on. Thank you. Now go to Mr. Marwan. Mr. Marwan.